നമുക്ക് നോക്കാം. കിഡ്നാപ്പ് ചെയ്യപ്പെട്ട 6-വയസ്സുകാരിയുടെ വീട്ടിൽ നിന്ന് മനീഷ് മഹിപാൽ ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പത്മകുമാറിന്റെ ചാത്തന്നൂരിലെ വീട്ടിൽ നിന്ന് ആർ അരുൺരാജ്, പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്ന അടൂർ കെ എ പി ക്യാമ്പിൽ നിന്ന് ഷഫീദ് റാവുത്തർ, ശ്രീജിത് ശ്രീകുമാരൻ, ചിറക്കരയിൽ സലീം മാലിക്, ഒപ്പം തന്നെ ന്യൂസ് ഡെസ്കിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നു സുഹൈൽ, അതോടൊപ്പം കൊട്ടാരക്കരയിൽ നിന്ന് എം ജി പ്രതീഷ്. പ്രതികളിലേക്ക് എങ്ങനെ എത്തി എന്നതിനെ കുറിച്ചും പ്രതീഷ് നമുക്ക് വിവരങ്ങൾ നൽകും. ഞാൻ ആദ്യം പോകുന്നത് മനീഷ് മഹിപാലിലേക്കാണ്. മനീഷ്, ഇത് ഏറ്റവും പ്രധാനം കുട്ടി ആരെയൊക്കെ തിരിച്ചറിയുന്നുണ്ട് എന്നതാണ്. പത്മകുമാറും അയാളുടെ ഭാര്യയും മകളും ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. പത്മകുമാർ പറയുന്നത് ഈ തട്ടിക്കൊണ്ടു പോകലുമായി നേരിട്ട് ബന്ധമുള്ളത് തനിക്ക് മാത്രമാണ്, ഭാര്യയ്ക്കും മകൾക്കും ഇതുമായി ഒരു ബന്ധവും ഇല്ല എന്നാണ്. പോലീസ് കുട്ടിയെ 12 പ്രിന്റഡ് ചിത്രങ്ങൾ കുട്ടിയെ കാണിച്ചിട്ടുണ്ട്. പത്മകുമാറിനെ മാത്രമാണ് കുട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഭാര്യയും മകളും ഇതിൽ ഇൻവോൾവ് അല്ല, ഇതിൽ ഇടപെട്ടിട്ടില്ല, ഉൾപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് കിട്ടുന്ന വിവരം എന്താണ് മനീഷ്? ഗോപികൃഷ്ണൻ, ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ തെങ്കാശിയിൽ നിന്ന് 3 പേർ കസ്റ്റഡിയിലായെന്ന വാർത്ത, ആ വാർത്തയിൽ പ്രതി ആയിട്ടുള്ള പത്മകുമാർ പ്രതിയാണ്, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിൽ പ്രധാനിയാണ് ഈ പത്മകുമാർ എന്ന വിവരം പുറത്തു വരുന്നത്. ഇത് നിർണായകമായ വിവരം പുറത്തു വരുന്നത് ഈ പെൺകുട്ടിയുടെ മൊഴിയാണ്. ഇന്ന് രാവിലെ എത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അതായത് കൊട്ടാരക്കരയിലെ ക്രൈംബ്രാഞ്ച് DYSP MM ജോസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം രാവിലെയും എത്തി, വൈകിട്ടും എത്തി. വൈകിട്ട് 2-ാമതെത്തിയപ്പോൾ പൂയപ്പള്ളി പോലീസ് നൽകിയ ഒരു 11 ഫയലുള്ള പ്രിന്റഡ് കോപ്പീസ് ഉണ്ടായിരുന്നു. ആ പ്രിന്റഡ് ഫോട്ടോസിൽ ഏറ്റവും പ്രധാനമായി പെൺകുട്ടി തിരിച്ചറിഞ്ഞത് പത്മകുമാറിനെയാണ്. അതിൽ 2 ക്ലൂ ആയിരുന്നു പെൺകുട്ടിയുടെ കൈവശം ഉണ്ടായിരുന്നത്. നേരത്തെ തന്നെ ഈ രേഖാചിത്രം സ്മിത എന്ന ആൾ വരയ്ക്കുമ്പോൾ ആദ്യം പറഞ്ഞത് കഷണ്ടിയുള്ള ഒരു മാമനാണ്, ഒപ്പം തന്നെ മീശയും കൃത്യമായി പെൺകുട്ടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 11 ചിത്രങ്ങളിൽ പത്മകുമാറിനെ വ്യക്തമായി പെൺകുട്ടി തിരിച്ചറിഞ്ഞു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള MM ജോസ് നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റ് ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന വിവരം നമുക്ക് ലഭ്യമായിട്ടില്ല. മനീഷ്, ഇതിനകത്ത് ഇപ്പോൾ പത്മകുമാറും ഭാര്യയും മകളുമാണല്ലോ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. പത്മകുമാറിന്റെ ഭാര്യയുടെയും മകളുടെയും ചിത്രം ഈ കുഞ്ഞിനെ കാണിച്ചു കൊടുത്ത ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നു. ഗോപികൃഷ്ണൻ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ കാണിച്ചു കൊടുത്ത 11 പ്രിന്റഡ് കോപ്പീസിൽ പത്മകുമാറിൻ്റെത് മാത്രമാണ് തിരിച്ചറിയുന്നത്. അതിനർത്ഥം മറ്റുള്ള, അതായത് ഈ ഭാര്യയുടെയും മകളുടെയും ഫോട്ടോ ഉണ്ടോ എന്നുള്ള കാര്യം അന്വേഷണ സംഘം നമ്മളോട് വ്യക്തമാക്കിയിട്ടില്ല. അതിനർത്ഥം മറ്റുള്ള ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള വിവരം നമുക്കറിയില്ല. നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത് പ്രധാനമായിട്ടുള്ള പത്മകുമാറിൻ്റെ ഫോട്ടോ കുട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന വിവരമാണ്. അതിനർത്ഥം മറ്റുള്ള ആളുകളെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നല്ല. ആദ്യം പോലീസ് സംഘം, അതായത് പൂയപ്പള്ളിയിലെ ASI ആണ് ആദ്യം ഈ 2-ാമത് DYSP മുൻപേ ഈ സംഘം ഇവിടെ എത്തുന്നത്. ആദ്യം പൂയപ്പള്ളി പോലീസ് ആദ്യം കാണിക്കുന്നത് ഫോണിലാണ് ഒരു ഫോട്ടോ കാണിക്കുന്നത്. സ്ത്രീയുടെ ഫോട്ടോയാണ്, അത് ആരുടെ ഫോട്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ ആ ഫോട്ടോ സഹോദരനും ഒപ്പം തന്നെ ഈ പെൺകുട്ടിയും തിരിച്ചറിഞ്ഞിട്ടില്ല. അത് ഇതുവരെയും കാണാത്തൊരാളുടെ ഫോട്ടോയാണെന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അത് ആരുടെ ഫോട്ടോയാണെന്ന് വ്യക്തമല്ല. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, പത്മകുമാറിനെ കുട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി പത്മകുമാറിൽ നിന്നും ബാക്കിയുള്ള പ്രതികളിലേക്ക് പോലീസിന് എളുപ്പത്തിൽ നീങ്ങാൻ സാധിക്കും. ഇന്നലെ രാത്രി തന്നെ ഇത് സംബന്ധിച്ചുള്ള ഒരു ക്ലൂ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അച്ഛൻ്റെ മൊഴിയെടുക്കാൻ അച്ഛൻ നേരിട്ട് കൊട്ടാരക്കരയിൽ ഹാജരാകാത്തൊരു സാഹചര്യത്തിൽ ഇന്ന് രാവിലെ പകൽ 11:30 തന്നെ ക്രൈംബ്രാഞ്ച് DYSI, അതായത് ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നില്ല എങ്കിൽ പോലും നേരത്തെ നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് MM ജോസ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകാനുള്ളൊരു സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനീഷ്, പത്മകുമാറിനെ കുട്ടി തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയത്, അതായത് കുട്ടിയെ അന്നേ ദിവസം വൈകുന്നേരം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സഹോദരനും ഒപ്പം പോകുമ്പോൾ കാറിലേക്ക് വലിച്ചു കയറ്റിയത് ഒരു സ്ത്രീയായിരുന്നു. തിരികെ ആ നീല കാറിൽ, ഇപ്പോൾ ഹുണ്ടായിയുടെ ആ കാറിൽ കൊണ്ടുവന്ന് ഈ ആശ്രമ മൈതാനത്ത് കുട്ടിയെ ഇറക്കിയതും ഒരു സ്ത്രീയാണെന്ന് പറയുന്നു. അപ്പോൾ സ്ത്രീകൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സംഘമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വ്യക്തമാണ്. മാത്രമല്ല ഒരു പ്രത്യേക സംഘത്തെ ഏൽപ്പിച്ചു തട്ടിക്കൊണ്ടു പോകലിന് എന്ന് ഒരു മൊഴിയും ഈ പത്മകുമാറിൻ്റെതായിട്ടുണ്ട്. അപ്പോൾ ഈ 12 പ്രിന്റഡ് ഫോട്ടോകൾ പോലീസ് കാണിച്ചതിൽ സ്ത്രീകളുടെ ഫോട്ടോകൾ ഉണ്ടായിരുന്നു, എന്നിട്ട് കുട്ടി പത്മകുമാറിനെ മാത്രം തിരിച്ചറിഞ്ഞു, അങ്ങനെയാണോ പോലീസ് നമുക്ക് നൽകുന്ന വിവരം?
അന്വേഷണ സംഘം നമുക്ക് നൽകുന്ന വിവരം അങ്ങനെയാണെങ്കിൽ കൂടി ഒരു കാര്യം കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. അതായത് അന്വേഷണ സംഘം എല്ലാ കാര്യവും സുതാര്യമാക്കുന്നില്ല. ആവർത്തിച്ചുള്ള ചോദ്യത്തിലാണ് പ്രധാനപ്പെട്ട പ്രതി എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന പത്മകുമാറിന്റെ പേര് ആവർത്തിച്ച് ചോദിക്കുകയും പത്മകുമാർ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ അതിനർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റു സ്ത്രീകളുടെയും ഫോട്ടോ ഉണ്ടായിരിക്കാം, കുട്ടി ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല, ഒപ്പം തന്നെ സഹോദരനെയും കാണിച്ചു. പക്ഷേ സഹോദരൻ ഈ 11 ഫോട്ടോയിൽ ആരുടെയും ഫോട്ടോ തിരിച്ചറിഞ്ഞിട്ടില്ല. സഹോദരനെയാണ് വണ്ടിയിൽ വെച്ച് വണ്ടിയിൽ കയറ്റാനുള്ള ശ്രമം നടത്തി വലിച്ചിടിച്ചത് സഹോദരനെയാണ്. പക്ഷേ സഹോദരന് ആരുടെയും മുഖം വ്യക്തമായി ഓർമ്മയില്ല എന്നാണ് സഹോദരൻ നൽകിയിട്ടുള്ള മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ടവർ ആദ്യം അമ്മയുടെയും അച്ഛൻ്റെയും സാന്നിധ്യത്തിലായിരുന്നു ഈ ഫോട്ടോ കാണിച്ചതെങ്കിൽ രണ്ടാമത് വീണ്ടും അച്ഛനെയും അമ്മയെയും മാറ്റി നിർത്തി പെൺകുട്ടിയെയും സഹോദരനെ മാറ്റി ഒരു മുറിയിൽ ആക്കി രണ്ട് വനിതാ CPO മാരും ഒപ്പം തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനുള്ള ക്രൈംബ്രാഞ്ച് DSP MM ജോസും അടക്കം ചേർന്നുകൊണ്ടാണ് പിന്നീട് മുറിയിൽ വെച്ച് വീണ്ടും ആവർത്തിച്ച് ഫോട്ടോ കാണിച്ചത്. അപ്പോഴും പത്മകുമാറിന്റെ ഫോട്ടോ മാത്രമാണ് പെൺകുട്ടി പറഞ്ഞത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പക്ഷേ ഇതിൽ മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ ചോദിച്ചു, അതായത് ഈ അമ്മയും സഹോദരന്റെ ഫോട്ടോ ഉണ്ടോ അവരെ തിരിച്ചറിഞ്ഞു. പക്ഷേ അതിനൊന്നും വ്യക്തമായ മറുപടി അന്വേഷണ സംഘം പറഞ്ഞിട്ടില്ല. അതിനർത്ഥം അവർ അത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ പുറത്തു വിടാൻ തയ്യാറായിട്ടില്ല. അത് അന്വേഷണത്തെ ബാധിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്താണെങ്കിലും ഇതിൽ സ്ത്രീകൾ ഇൻവോൾവ്മെന്റ് ആയിട്ടുള്ള കാര്യം നേരത്തെ തന്നെ പെൺകുട്ടിയുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ പെൺകുട്ടി ഇക്കാര്യം അന്വേഷണ സംഘത്തെ വ്യക്തമാക്കിയിട്ടുണ്ടോ എന്ന് വരുന്ന മണിക്കൂറുകളിൽ പോലീസ് ഔദ്യോഗികമായി നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരം, അതായത് മനീഷ് മഹിപാൽ ഞങ്ങളുടെ പ്രതിനിധി നൽകുന്ന വിവരം അനുസരിച്ച് 12 പ്രിന്റഡ് ഫോട്ടോകൾ കാണിച്ചതിൽ പെൺകുട്ടി തിരിച്ചറിഞ്ഞിട്ടുള്ളത് പത്മകുമാറിന്റെ മാത്രം ഫോട്ടോയാണ് എന്നാണ് പോലീസ് നമ്മളോട് പറയുന്നത്. കൂടുതൽ ആരുടെയെങ്കിലും ഫോട്ടോകൾ ചിത്രങ്ങൾ പെൺകുട്ടി തിരിച്ചറിഞ്ഞു എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ വ്യക്തതയില്ല. അതിൽ സ്ത്രീകളുടെ അടക്കം ഫോട്ടോകൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ പത്മകുമാർ പറയുന്നത് ഭാര്യയ്ക്കും മകൾക്കും ഈ കൃത്യത്തിൽ പങ്കില്ല, ഈ കുറ്റകൃത്യത്തിൽ പങ്കില്ല, താനാണ് നേരിട്ട് ഇതിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നാണ്. ഭാര്യയും മകളെയും സംരക്ഷിക്കാൻ വേണ്ടി പത്മകുമാർ കളിക്കുന്ന ഒരു നാടകം പോലും ആകാം ഇത് എന്ന് നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം.